ഗൈസ്, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പൈനാപ്പിൾ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു നല്ല റിഫ്രഷ്മെൻറ്റ് ഡ്രിങ്കാണ്. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ പൈനാപ്പിൾ, കുറച്ച് ഐസ് ക്യൂബ്, അതുപോലെ ഐസ്ക്രീം, വാനില ഐസ്ക്രീം, പിന്നെ വേണ്ടത് കോക്കനട്ട് ക്രീം. ഇതുമാണ് നമുക്ക് വേണ്ട സാധനങ്ങൾ. ഇപ്പോൾ നമ്മൾ ഫ്രഷ് പൈനാപ്പിൾ ജ്യൂസ് അടിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഐസ് ക്യൂബ്സ് ആഡ് ചെയ്യും. അതിനുശേഷം നമ്മൾ വെച്ചിരിക്കുന്ന വാനില ഐസ്ക്രീം ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ലേശം കോക്കനട്ട് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നന്നായി ബ്ലെൻഡ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ ബ്ലെൻഡറിലിട്ട് നന്നായി ബ്ലെൻഡ് ചെയ്ത് ഒരു 5 മിനിറ്റ് ബ്ലെൻഡ് ചെയ്ത് നമ്മുടെ ഡ്രിങ്ക് റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വെർജിൻ പീന കൊളാഡ അങ്ങനെ റെഡി ആയിരിക്കുകയാണ്. വളരെ എനർജി അതുപോലെ എല്ലാം കിട്ടുന്ന റിഫ്രഷ്മെൻറ്റ് കിട്ടുന്ന നല്ലൊരു ഡ്രിങ്കാണ്. വളരെ ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണ്. പൈനാപ്പിൾ ഉപയോഗിച്ച് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഡ്രിങ്കാണ് വെർജിൻ പീന കൊളാഡ.